90 പ്ലസ് മൈ ട്യൂഷൻ ആപ്പ് 5 മുതൽ പ്ലസ് 2 വരെയുള്ള കേരള സിലബസ് പഠിക്കുന്ന കുട്ടികൾക്കായി ടെക്സ്റ്റ് ബുക്ക് അധിഷ്ഠിതമാക്കിയുള്ള ഡിജിറ്റൽ ട്യൂഷൻ. ഒരു വാർത്താപ്പകലിൽ നാം നിറയെ കേട്ട പേരാണ് യാസിർ എടപ്പാൾ. കെ ടി ജലീൽ യു എ കോൺസുലേറ്റിനെ സ്വാധീനിച്ച് നാട്ടിലേക്ക് കടത്താൻ ശ്രമിച്ചു എന്ന വാർത്തയിൽ ഇടം നേടിയാൾ. സമൂഹ മാധ്യമങ്ങളിലൂടെ അപകീർത്തിപരവും അശ്ലീലവുമായ പോസ്റ്റുകൾ ഇട്ട യാസിർ എടപ്പാൾ എന്ന കൊണ്ടോട്ടി അബു. ആരാണ് ഈ കൊണ്ടോട്ടി അബു എന്ന മുഖപുസ്തകത്തിന്റെ പേജിൽ ഒളിഞ്ഞിരിക്കുന്ന യാസിർ എടപ്പാൾ? യാസിർ എടപ്പാളും അബു കൊണ്ടോട്ടിയും ഒരൊറ്റപ്പെട്ട സംഭവം മാത്രമാണ്. കഥയാരംഭിക്കുന്നു കടങ്കഥയിൽ. വിയോജിപ്പുകളും വിമർശനങ്ങളും തന്നെയാണ് ജനാധിപത്യത്തിന്റെ സൗന്ദര്യം, അതിൽ തർക്കമില്ല. എന്നാൽ അത് വെറുപ്പിന്റെ ഭാഷ കൂട്ടുപിടിച്ചാകരുത്. യാസിർ എടപ്പാളിനെ നിയമവഴിക്കല്ലാതെ നാടുകടത്താമെന്ന് മന്ത്രി കെ ടി ജലീൽ ആലോചിച്ചത് ചട്ടലംഘനം തന്നെയാണ്, അത് അന്വേഷിക്കുക തന്നെ വേണം. എന്നാൽ യാസിർ എടപ്പാളിനെ തലോടി താലോലിച്ചു വളർത്തുന്നവർ എന്ത് ജനാധിപത്യ ബോധമാണ് കാക്കുന്നത് എന്നത് നാം അന്വേഷിക്കുകയും ചോദിക്കുകയും വേണം. അക്കഥ പറയാതെ എങ്ങനെയാണിത് പൂർത്തിയാവുക? ജലീൽ ഒടുവിൽപ്പെട്ടയ വിവാദത്തിലെ യാസിർ എടപ്പാളും ആ യാസിർ എടപ്പാൾ മുന്നോട്ട് വയ്ക്കുന്ന ഒരു രാഷ്ട്രീയവും നമുക്ക് കാണാം. മന്ത്രി കെ ടി ജലീൽ ചട്ടം ലംഘിച്ച് മലപ്പുറത്തുകാരനായ യുവാവിനെ യു എയിലെ തൊഴിലിടത്ത് നിന്ന് നാട്ടിലെത്തിക്കാൻ ശ്രമം നടത്തുന്നു. ഇതാണ് യാസിർ എടപ്പാളിനെ തലക്കെട്ടാക്കിയ സംഭവവികാസം. സ്വർണ്ണക്കടത്ത് കേസ് പ്രതി സ്വപ്നയുടെ മൊഴിയിൽ നിന്നാണ് മന്ത്രിയുടെ ചട്ടലംഘനം വാർത്തയാകുന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെ അപകീർത്തിപ്പെടുത്തുന്ന, അപമാനിക്കുന്ന ചെറുപ്പക്കാരനോട് ചട്ടം ചാടി പ്രതികാരം തീർക്കുന്ന മന്ത്രി, ഇതാണ് ജലീലിന് കുരുക്കായ മൊഴി. മന്ത്രി ചട്ടം ചാടിയത് അന്വേഷണ ഏജൻസികൾക്ക് വിടാം, എന്നിട്ട് ചട്ടം ചാടാൻ മന്ത്രിയെ പ്രേരിപ്പിച്ച കാരണങ്ങളിലേക്ക് വരാം. അതായത് യാസിർ എടപ്പാളിലേക്ക്, അദ്ദേഹത്തിന്റെ സാമൂഹിക മാധ്യമ ഇടപാടുകളിലേക്ക്. ആ സമൂഹ മാധ്യമ അക്കൗണ്ടുകൾ സംസാരിക്കുന്നത് ഇങ്ങനെയാണ്: ഗൾഫ് രാജ്യത്ത് കെ എം സി സിയുമായി ബന്ധപ്പെടാൻ പറഞ്ഞ ആട്ടും കുട്ടിയെ കറിയായിട്ട് വെക്കട്ടെ, തെറ്റാവുമെങ്കിൽ ഞാൻ ഇങ്ങോട്ട് എടുക്കാം, അല്ലെങ്കിൽ അവിടെ തന്നെ ഇരുന്നോട്ടെ. ആസ് എ മിനിസ്റ്റർ, ഒരു മന്ത്രി എന്നുള്ള നിലക്ക് എന്റെ പണി കെ എം സി സിനെ ഏൽപ്പിക്കലല്ല. അനക്കവിടെ ശമ്പളം തന്നെ അവിടെ കുത്തിരുത്തിക്കണെന്ന് പറഞ്ഞാല് കേന്ദ്രവുമായി ഇടപെട്ട് നമ്മളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. കൊടുത്താ കൊല്ലത്തും കിട്ടും എന്ന് പറഞ്ഞ മാതിരി ഇതിന് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കണക്കൂട്ടി വെച്ചോളൂ, എണ്ണവും ദിവസവും കണക്കും സമയവും കാര്യവും കണക്കൂട്ടി നിങ്ങൾ വെച്ചോളൂ. ഇതിന് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് എണ്ണത്തിൽ വെച്ചോളൂ, ഒരു സംശയം വേണ്ട, അതിന് എണ്ണത്തിൽ കണക്കിൽ കിട്ടും, ഒരു സംശയം വേണ്ട. കുറച്ചു മുമ്പ് പാലക്കാട് നിങ്ങളുടെ ഒരു പാർട്ടി ഓഫീസിൽ വെച്ചിട്ട് നിങ്ങളുടെ പാർട്ടിയുടെ വനിതാ സഖാവായിട്ടുള്ള ആള് ശശി എന്ന് പറയുന്ന MLA. അതായത് വിയോജിക്കാൻ വിമർശിക്കാൻ യാസറിന് കൈവശമാകെയുള്ളത് അരയ്ക്കുന്ന ഭാഷ മാത്രമാണ്. അത് വെച്ചുണ്ടാക്കുന്ന അരാഷ്ട്രീയ ക്യാപ്സൂളുകളിലാണ് യാസർ എടപ്പാളുമാർ പാർട്ടിയെ പിന്തുണച്ചും പ്രതിരോധിച്ചും പ്രോത്സാഹിപ്പിച്ചുമെല്ലാം രംഗത്ത് വരുന്നത്. യൂട്യൂബ്, ടിക്ടോക്, വാട്സപ്പ്, ഫേസ്ബുക്ക്, സാധ്യമാകുന്ന എല്ലാ താളുകളിലേക്കും തറ ഭാഷ കൊണ്ട് പടരുന്നുണ്ട് യാസർമാർ. നിന്നെ കേരളക്കാരെ ഇന്ന് വരെ കണ്ടിട്ടില്ല. രാഷ്ട്രീയത്തിന്റെ കുപ്പായമിട്ടിട്ടുള്ള ഒരൊറ്റ ആളും നിന്നെ പോലെ കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ പഠിച്ചതാണ്. വെറുതെ ചൊറിയാൻ നിക്കണ്ട കുട്ടികളെ, നമ്മളെ മേഖല രാഷ്ട്രീയമാണ്. അതില് വമ്പന്മാര് വിചാരിച്ചിട്ട് നമ്മളെ നടക്കാൻ വെച്ചിട്ടില്ല. പിന്നെ നാലും മൂന്ന് ഏഴ് കുട്ടികൾ ഈ മമ്മൂട്ടി ഫാൻസ്, മോഹൻലാൽ ഫാൻസ്, മറ്റേ ഫാൻസ്, മറിച്ച ഫാൻസ് പറഞ്ഞിട്ട് ഇങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടി വന്ന്. അതിനിപ്പോ ഏത് ഫാൻസ് അസോസിയേഷനുണ്ട്? ഏത് അതിനെല്ലാം കിട്ടുന്ന ലൈക്കുകളും ഇതോടൊപ്പം ചേർത്ത് വായിക്കാം. കൊണ്ടോട്ടി അബു പോലെയുള്ള അസഭ്യ അഭ്യാസ പേജുകൾ പങ്കിടുന്നവരേറെയാണ്. പോരാളി ഷാജിമാർക്ക് പകരമായി കൊണ്ടോട്ടി അബു വളരുന്നതൊന്നും പാർട്ടിയോ നേതാക്കളോ അറിയാതെയെന്ന് തൽക്കാലം വിശ്വസിക്കാനുമാകില്ല. അസഭ്യം ബൂമറാങ് ആകുമ്പോൾ പാർട്ടി കൈകഴുകുന്നുവെന്ന് മാത്രം. പാർട്ടിയുടെയോ പോഷക സംഘടനയുടെയോ ഒരു ഭാരവാഹിത്വവും യാസർ അലങ്കരിക്കുന്നില്ലെന്നും പാർട്ടിയുമായി പുലബന്ധമില്ലെന്നും പറഞ്ഞു പോകുന്നത് ആ വിഴുപ്പ് ചുമന്നാൽ ചെളിപ്പറ്റുമെന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ്.
അപ്പോഴും പോലീസിനെ ഉപയോഗിച്ച് യാസറിന്റെ വീട് റെയ്ഡ് ചെയ്യിക്കുകയും സ്വപ്ന സുരേഷിനെ ഉപയോഗിച്ച് കോൺസുലേറ്റിൽ സമ്മർദ്ദം ചെലുത്തി യാസറിനെ നാടുകടത്താൻ ശ്രമിക്കുകയും ചെയ്ത മന്ത്രി ജലീലിന്റെ നിയമവിരുദ്ധ വാഴ്ചയ്ക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് ഘോരഘോരം പറയാൻ പാർട്ടിക്ക് അവസരമൊരുങ്ങുന്നത് ഇവരിലൂടെയെന്ന് കാണണം. യാസർ ഒരാളല്ലെന്നും ഒരു പാർട്ടിക്ക് മാത്രമാണ് ഈ അരാഷ്ട്രീയം വശമെന്നും കരുതരുത്. ഏറ്റുമുട്ടൽ സോഷ്യൽ മീഡിയയിലേക്ക് മാറിയതോടെ പാർട്ടി പ്രതിരോധപ്പെട പല പേജുകളിലും സംസാരിക്കുന്നത് ഇതേ ഭാഷയാണ്. ക്രിയാത്മക വിമർശനത്തെക്കാൾ വ്യക്തിഹത്യ കൊണ്ട് വിജയിക്കുന്നവരുടെ എണ്ണം തന്നെയാണ് സോഷ്യൽ പേജുകളിലേറെ. വ്യക്തിഹത്യ, വർഗീയത, സ്ത്രീവിരുദ്ധത അങ്ങനെ നിറയുന്നുണ്ട് ഓരോ ആർമിയുടെയും ഓരോ പോരാളിമാരുടെയും ഓരോ പടകളുടെയും പേജുകൾ. പോഷക സംഘടനയുടെ അരികത്തു പോലും ഇവരില്ലെന്ന് പറഞ്ഞ് കൈ കഴുകുന്നവർ തന്നെയാണ് ഇതേ ക്യാപ്സ്യൂളുകളുടെ കൈയടിക്കാരും. കൊണ്ടോട്ടി അബുമാർ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ മാത്രമല്ല, അളവിലും രൂക്ഷതയിലും ഉള്ള വ്യത്യാസമേ ഉള്ളൂ. വ്യത്യസ്ത പാർട്ടികളിൽ അവർ ഇറങ്ങും. ഗറില്ല ആക്രമണങ്ങൾക്കായി, ഉത്തരം മുട്ടുന്ന ചോദ്യങ്ങൾ ചോദിക്കുന്ന മാധ്യമ പ്രവർത്തകർക്കായി, പ്രതികരിക്കുന്ന സിനിമാ താരങ്ങളുടെ മക്കൾക്കു നേരെയും സിനിമാ താരങ്ങൾക്ക് നേരെയും, ഫെമിനിസ്റ്റ് ഇടങ്ങളിൽ ഫെമിനിസ്റ്റുകൾ എന്ന വിമർശനവുമായി ഈ ഗറില്ല പോരാളികളും കൊണ്ടോട്ടി അബുമാരും സൈബറിൽ എന്നും അഭ്യാസ പ്രകടനം നടത്തിക്കൊണ്ടേയിരിക്കും. സൈബർ ആക്രമണത്തിന്റെ മൊത്തം രാഷ്ട്രീയ സ്വഭാവത്തെ ഒന്ന് വിശകലനം ചെയ്താൽ അതിങ്ങനിരിക്കും. മൊത്തം സൈബർ ആക്രമണത്തെ നമ്മൾ ഒന്ന് അപനിർമ്മിച്ചു നോക്കൂ. എന്തൊക്കെ ചേരുമ്പോഴാണ് സൈബർ ആക്രമണത്തിന്റെ ചേരുവയാകുന്നത്? അതിൽ വേണ്ടത്ര സമാനമായ രീതിയിൽ സ്ത്രീവിരുദ്ധത ചേർക്കണം, അതിൽ അസത്യപ്രചരണമുണ്ട്, അതിൽ വംശീയതയുണ്ട്, അതിൽ അസഹിഷ്ണുതയുണ്ട്, ഒപ്പം ബോഡി ഷേമിംഗ് അടക്കമുള്ളവയുണ്ട്. ഇതെല്ലാം ഒരുമിച്ച് ചേരുമ്പോഴാണ് നമ്മളതിനെ സൈബർ ആക്രമണം എന്ന് വിളിക്കുന്നത്. സ്ത്രീവിരുദ്ധതയുടെയും വർഗീയതയുടെയും അസഹിഷ്ണുതയുടെയും അസത്യപ്രചരണത്തിന്റെയും വംശീയതയുടെയും ബോഡി ഷേമിങ്ങിന്റെയും എല്ലാം ഉദാഹരണങ്ങളും നമ്മുടെ മുന്നിലുണ്ട്. ഓരോ സൈബർ ആക്രമണത്തിന് ഇരയാവുന്നവരും ഇതിലേതെങ്കിലും ഒരു കാറ്റഗറിയിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ ഇരയായി തീർന്നവരാണ്. ഒന്നിൽ വംശീയ വിദ്വേഷത്തിന്റെ, അതല്ലെങ്കിൽ സ്ത്രീവിരുദ്ധതയുടെ, അതല്ലെങ്കിൽ അസഹിഷ്ണുതയുടെ, ബോഡി ഷേമിങ്ങിന്റെ ഒക്കെ ഇരയായി തീരുന്നവരാണ് സൈബർ ആക്രമണത്തിന്റെ പേരിൽ നിൽക്കുന്നത്. ഓരോന്നായി ഒന്ന് പരിശോധിച്ചാൽ വളരെ വേഗം അസഹിഷ്ണുതയുടെ കഥ നമ്മളോട് പറയും. എങ്ങനെയാണ് സംസ്ഥാനത്തെ ഒരു യുവ MLA KR Meera ക്കെതിരെ ഒരു വളരെയധികം സാമൂഹിക മാധ്യമങ്ങളിൽ അനുകരിക്കാൻ പാടില്ലാത്ത തരത്തിലുള്ള ഒരു മാതൃക സൃഷ്ടിച്ചതെന്ന്. ഇതൊരു ഉദാഹരണമാണ്, അസഹിഷ്ണുതയുടെ ഉദാഹരണം. പിന്തുടരേണ്ടവരും ഫാൻസും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കും, പക്ഷേ അത് തെറ്റായ മാതൃകയെന്ന് ഉറക്കെ പറയേണ്ടി വരും. സ്ത്രീവിരുദ്ധതയുടെ ഉദാഹരണമായി എങ്ങനെയാണ് സിനിമാ താരത്തിന്റെ മകൾക്ക് നേരെ നിരവധി സൈബർ പോരാളികൾ കടന്നെത്തിയതെന്നും നമ്മൾ കൂട്ടി വായിക്കണം. സ്ത്രീവിരുദ്ധത സൈബർ ആക്രമണത്തിന്റെ പൊതുമുഖമുദ്രയാണ്. അസത്യപ്രചരണത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് എങ്ങനെയാണ് മോർഫിങ്ങുകൾ നടക്കുന്നതെന്നും എങ്ങനെയാണ് ചിത്രങ്ങളിൽ മറ്റു ചിത്രങ്ങൾ വാസ്തവവിരുദ്ധമായി കൂട്ടിച്ചേർക്കുന്നതിന്റെയും ഉദാഹരണം. വംശീയതയുടെ ഏറ്റവും മികച്ച ഉദാഹരണമാണ് ജാതി പറഞ്ഞും പാരമ്പര്യം പറഞ്ഞും നേതാക്കളെ അധിക്ഷേപിക്കൽ. ഇങ്ങനെ ഒന്നിനു പിന്നാലെ ഒന്നായി എല്ലാം കൃത്യമായ അളവിൽ പങ്കുചേരും. മലപ്പുറവും പാലക്കാടും തമ്മിലുള്ള വ്യത്യാസം മതത്തിന്റെയും വർഗീയതയുടെയുമാണെന്ന് തിരിച്ചറിയുന്നതും ഇത്തരം ഫേസ്ബുക്ക് പോസ്റ്റുകളിലൂടെയാണ്. അത് മനഃപൂർവ്വം വർഗീയത അതിൽ ചാലിച്ചു വയ്ക്കുന്നതാണ്. ബോഡി ഷേമിങ്ങിന്റെ കഥകൾ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. അത് സ്ത്രീകളാകുമ്പോൾ അതിൽ സ്ത്രീവിരുദ്ധമായ ബോഡി ഷേമിംഗ് എലിമെന്റ് കൂടി കടന്നു വരുന്നുണ്ട് എന്ന് മാത്രം. ഇങ്ങനെ ചുരുക്കത്തിൽ ഈ എല്ലാ കോമ്പോസിഷനുകളും ഒരുമിച്ച് വരുമ്പോഴാണ് അത് സൈബർ ആക്രമണത്തിന്റെ പരിധിയിലേക്ക് എത്തുന്നത്. ഇനി അല്പം രാഷ്ട്രീയം കൂടി പറയാം. സാമൂഹിക മാധ്യമങ്ങളിൽ രാഷ്ട്രീയ പാർട്ടികൾ എങ്ങനെയാണ് തങ്ങളുടെ ഭാവി നിശ്ചയിക്കുന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഒരു ചെറിയ വിശകലനം നടത്തി നോക്കിയാൽ കേരളത്തിൽ മാത്രം BJP CPIM കോൺഗ്രസും എങ്ങനെയാണ് തങ്ങളുടെ സാമൂഹിക മാധ്യമങ്ങളിലെ ഇന്ററാക്ഷൻസ് നിലനിർത്തുന്നത് എന്നതിന്റെ ഏറ്റവും നല്ലൊരു ഉദാഹരണം നമ്മുടെ മുന്നിലുണ്ട്. ഇതിൽ BJPയിൽ നിന്ന് തുടങ്ങുകയാണെങ്കിൽ കേരളത്തിലെ BJPയുടെ ഫേസ്ബുക്ക് പേജിലെ ഫോളോവേഴ്സിന്റെ എണ്ണം 666,580 ആറു മാസങ്ങൾക്ക് മുമ്പ് 12,000 കുറവ്. ആറു മാസങ്ങൾക്ക് കൊണ്ട് 12,000 വർധനമുണ്ടായിരിക്കുന്നു. അത് BJPയുടെ കേരളത്തിലെ പാർട്ടിയുടെ ഔദ്യോഗിക ഫോളോവേഴ്സിന്റെയും ലൈക്കുകളുടെയും എണ്ണമാണ്. CPMലേക്ക് വന്നാൽ അത് 551,651 BJPയെക്കാൾ തൊട്ടു പിന്നിൽ. കേരളത്തിന്റെ കഥയാണെന്ന് ഓർമ്മിക്കണം. എന്നാൽ ഇത്
കഴിഞ്ഞ 6 മാസങ്ങൾക്ക് മുമ്പ് 461,000 ആയിരുന്നു. അതായത് വർധനവുണ്ടായിട്ടുണ്ട് എന്ന് സാരം. കോൺഗ്രസിലേക്ക് വന്നാൽ 261,000 മാത്രം നിൽക്കുന്നുവെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ചുരുക്കത്തിൽ CPM BJP ഇന്റർനാഷണൽ കോൺഗ്രസിന്റെയും വെബ്സൈറ്റുകളിലെ ടോട്ടൽ റിയാക്ഷനുകളുടെ എണ്ണം നോക്കിയാലും അതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് ആരെന്ന് കാണാം. കമന്റ്സുകളുടെ എണ്ണം നോക്കിയാലും അതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് CPM കേരളയാണ്. BJP തൊട്ടുപിന്നിലുണ്ട് ഇന്ററാക്ഷന്റെ കാര്യത്തിൽ. എന്നാൽ മൊത്തം ഫോളോവേഴ്സിന്റെയും ലൈക്കിന്റെയും എണ്ണം നോക്കിയാൽ BJP തൊട്ടു മുന്നിലുണ്ട്. CPMന്റെ കഴിഞ്ഞ 6 മാസത്തെ വളർച്ച 90,000 പുതിയ ലൈക്കേഴ്സിനെയും ഫോളോവേഴ്സിനെയും ഉൾക്കൊണ്ടുകൊണ്ടായിരുന്നു. അതേസമയം ഇതിൽ ഏറ്റവും മന്ദഗതിയിൽ പിന്നിൽ സഞ്ചരിക്കുന്നത് കോൺഗ്രസ് ആണ്. 6,000 പേരെ മാത്രമാണ് കഴിഞ്ഞ 6 മാസത്തിനുള്ളിൽ ഇന്റർനാഷണൽ കോൺഗ്രസിന് തങ്ങളുടെ ഫേസ്ബുക്ക് പേജിലേക്ക് അടുപ്പിക്കാൻ സാധിച്ചിരിക്കുന്നത്. ചുരുക്കത്തിൽ തങ്ങളുടെ വലിയ വോട്ട് ബാങ്കായി നിശ്ചയിക്കുന്നതിൽ, തങ്ങളുടെ വലിയ രാഷ്ട്രീയ വിനിമയത്തിന് സാമൂഹിക മാധ്യമങ്ങൾ എങ്ങനെ ഉപയോഗിക്കാം എന്നതിൽ 3 പാർട്ടികളും 3 തരങ്ങളിലാണ് പ്രതികരിക്കുന്നത്. പക്ഷേ 3 പാർട്ടികളും കൂട്ടിനോക്കിയാൽ 15 ലക്ഷത്തോളം ആളുകൾ ഈ 3 പാർട്ടികളുടെയും വ്യത്യസ്ത സാമൂഹിക ഇടങ്ങളിൽ കൃത്യമായി പിന്തുടരുന്നുണ്ട് എന്നർത്ഥം. അങ്ങനെ പാർട്ടിപ്പട കേവലം നാം കാണുന്ന പാർട്ടിയുടെ ഔദ്യോഗികമായ അംഗങ്ങൾ മാത്രമല്ലെന്നും സാമൂഹിക മാധ്യമങ്ങളിലെ ഫോളോവേഴ്സും പിന്തുടരുന്നവരുടെ എണ്ണം കൂടിയാണെന്ന് നമ്മൾ പറയേണ്ടി വരും. ഇനി ഇതിൽ ഓരോ പാർട്ടിക്കും തങ്ങളുടേതായ ഗറില്ല പോരാളികളുണ്ട്. അതിൽ പോരാളി ഷാജി എന്ന പേരിൽ അറിയപ്പെടുന്ന CPMന്റെ ഇതിലുള്ള ഒരു ഉദാഹരണങ്ങൾ മാത്രമാണ്. കണക്കുകൾ നോക്കിയാലുള്ള ഫോളോവേഴ്സിന്റെ എണ്ണം നമുക്ക് കാണാം. കൊണ്ടോട്ടി അബുവിന്റെ കാണാം. അഖോരി എന്ന മറ്റൊരു BJP പാത പിന്തുടരുന്ന ഗറില്ല പോരാളിയെയും നമുക്ക് കാണാം. ചുരുക്കത്തിൽ സാമൂഹിക മാധ്യമങ്ങൾ കേവലം പിന്തുടർച്ചക്കാർ മാത്രമല്ല, അതുവഴി ഗറില്ല പോരാളികളെ കൂടി സമ്മാനിക്കുന്ന വസ്തുതാവിരുദ്ധമായ പ്രചരണങ്ങളിൽ ഏർപ്പെടുന്നവരെ കൂടി നിർമ്മിക്കുന്നവർ കൂടിയാണ്. ഇതിലെല്ലാവരും വസ്തുതാവിരുദ്ധമായ പ്രചരണങ്ങളിൽ ഏർപ്പെടുന്നുവെന്നല്ല, പക്ഷേ ഓരോ ഘട്ടങ്ങളിലും സന്ദർഭത്തിനനുസരിച്ച് വസ്തുതകളെ മറന്ന് വൈകാരികമായി പ്രതികരിക്കുന്നവരിൽ ഇവർ ഒന്നിനൊന്ന് മെച്ചം തന്നെയാണെന്ന് പറയേണ്ടി വരും ഈ ഘട്ടത്തിൽ. അതിൽ നേരത്തെ തന്നെ സൈബറിൻ്റെ കാര്യത്തിലുള്ള നിലപാട് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരാൾക്കുമെതിരെ വ്യക്തിപരമായ ഒരാക്രമണവും ഉണ്ടാകരുത് എന്നത് തന്നെയാണ് വ്യക്തമായ നിലപാട്. അത് സൈബർ സ്പേസിലായാലും മീഡിയ സ്പേസിലായാലും ഈ നിലപാട് തന്നെയാണ്. ഇത് ഇപ്പോഴുള്ളത് മാത്രമല്ല, എല്ലാ കാലത്തും ഈ നിലപാട് തന്നെയാണുള്ളത്. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ മാധ്യമപ്രവർത്തകർ നേരിട്ട ആക്രമണത്തെക്കുറിച്ച് മുഖ്യമന്ത്രിയോട് ചോദിച്ചപ്പോൾ മുഖ്യമന്ത്രി നൽകിയ മറുപടിയായിരുന്നു ഇത്. സമൂഹ മാധ്യമങ്ങളിൽ സ്ത്രീകൾക്കെതിരെ വർദ്ധിച്ചു വരുന്ന ആക്രമണങ്ങൾ തടയുന്നതിന് നിലവിലുള്ള നിയമങ്ങൾ അപര്യാപ്തമായതിനാൽ പോലീസ് ആക്ടിൽ ഒരു പുതിയ വകുപ്പ് കൂട്ടിച്ചേർക്കുന്നു. 118A എന്ന വകുപ്പ്. ഓർമ്മിക്കണം, ഈ 118A എന്ന വകുപ്പ് ഇപ്പോൾ പുതുതായി കൂട്ടിച്ചേർക്കുന്ന ഓർഡിനൻസ് വരുമ്പോൾ അത് പഴയ ഒരു വകുപ്പിന്റെ പുതിയ കുപ്പായമാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 2020 ഇപ്പോൾ വരുന്ന 118A ഓർഡിനൻസ് പ്രകാരം വരുന്ന വകുപ്പിന്റെ പ്രധാനപ്പെട്ട ഭാഗം ഇതാണ്. എനിവൺ ഹു പ്രൊഡ്യൂസസ് കണ്ടന്റ് പബ്ലിഷസ് ഓർ പ്രൊപ്പഗേറ്റ്സ് ഇറ്റ് ത്രൂ എനി മീൻസ് ഓഫ് കമ്മ്യൂണിക്കേഷൻ, ഏത് മാധ്യമം വഴിയും ഏത് വിനിമയ മാർഗം വഴിയും ഏതൊരാളും ഇത്തരത്തിലുള്ള അപകീർത്തികരമായ ഒരു പ്രസ്താവനയോ അപകീർത്തികരമായ ഒരു മെറ്റീരിയലോ നിങ്ങൾ വിനിമയം ചെയ്താൽ വിത്ത് എൻ ഇന്റൻഷൻ ടു ത്രെറ്റൻ ഇൻസൾട്ട് ഓർ ഹാം ദ റെപ്യൂട്ടേഷൻ ഓഫ് എൻ ഇൻഡിവിജ്വൽ വിൽ ബി പനിഷ്ഡ് വിത്ത് അൻ ഇംപ്രിസൺമെന്റ് ഓഫ് 5 years ഓർ എ ഫൈൻ ഓഫ് ₹10,000 ഓർ വിത്ത് ബോത്ത്. ചുരുക്കത്തിൽ 2011 വരികയും 2015 സുപ്രീംകോടതി വിധിയെ തുടർന്ന് റദ്ദാക്കുകയും ചെയ്ത 118D എന്ന വകുപ്പ് അക്ഷരാർത്ഥത്തിൽ പുതിയ കുപ്പായം ഇട്ട് അവതരിച്ചിരിക്കുകയാണ്. അതിന് 118D വകുപ്പ് എന്താണ് എന്നുകൂടി നമ്മൾ അറിയണം. Any person who causes annoyance to any person in an indecent manner by statements or verbal or comments or telephone calls or calls of any type or by chasing or sending messages or mails by any means. അതായത് ഇലക്ട്രോണിക് വിധേയനെയും ഇലക്ട്രോണിക് മാർഗങ്ങൾ ഉപയോഗിച്ച് വിനിമയ മാർഗം ഉപയോഗിച്ച് ആരെങ്കിലും അപകീർത്തികരമായ രീതിയിലുള്ള മെസ്സേജുകൾ അയക്കുകയോ ഏതെങ്കിലും ഒരാൾക്ക് അപകീർത്തികരമെന്ന് തോന്നുന്ന വിധത്തിലുള്ള മെറ്റീരിയൽ പുറത്തേക്ക് വിടുകയോ ചെയ്താൽ 3 വർഷം തടവ് അതല്ലെങ്കിൽ ₹10,000 പിഴ എന്നതായിരുന്നു 2015 റദ്ദു ചെയ്യപ്പെട്ട 118D എന്ന പോലീസ് ആക്ടിന്റെ വകുപ്പ്.
ഈ വകുപ്പ് അന്ന് ഐടി ആക്ട് 66A-യോടൊപ്പം റദ്ദ് ചെയ്യപ്പെട്ട വകുപ്പാണ്. ഈ വകുപ്പാണ് ഇപ്പോൾ തിരിച്ചു വരുന്നത്. ഇതിൽ എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചാൽ 118A പ്രകാരം ഏതു വിനിമയ മാർഗം ഉപയോഗിച്ചും ഒരാൾക്ക് അപകീർത്തികരമെന്ന് പോലീസിന് തോന്നാവുന്ന രീതിയിൽ ഒരു കോഗ്നിസിബിൾ ഒഫൻസായി അത് മാറുന്നു എന്നതാണ് അർത്ഥം. എന്നാൽ ഏതൊരു രാഷ്ട്രീയ നേതാവിനെതിരെയും നമ്മൾ ഒരു വിമർശനം ഉന്നയിച്ചാൽ അത് അപകീർത്തികരം എന്ന പേരിൽ ചാർജ് ചെയ്യാമെന്നർത്ഥം. അത് നമ്മളുടെ അഭിപ്രായ പ്രകടന സ്വാതന്ത്ര്യത്തിന്മേലും വിമർശന സ്വാതന്ത്ര്യത്തിന്മേലുമുള്ള ഒരു കടന്നുകയറ്റമായി തീരും. എന്താണ് യഥാർത്ഥത്തിൽ ഈ 118A-യോട് കൂടുതൽ നമ്മൾ വിയോജിക്കാനുള്ള കാരണം എന്നുകൂടി അറിയണം. സാമൂഹിക മാധ്യമങ്ങളിലുള്ള അധിക്ഷേപം തടയപ്പെടേണ്ടത് തന്നെയാണ്. പക്ഷേ അതിനുള്ള മറുമരുന്ന് 118A പ്രകാരം ഒളിച്ചു കടത്തുന്ന വലിയ രീതിയിലുള്ള ഒരു സർവൈലൻസ് അല്ല എന്നതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. റദ്ദാക്കപ്പെട്ട നിയമങ്ങളുടെ ചുവട് പിടിച്ചാണ് പുതിയ നിയമ ഭേദഗതി എന്നതാണ് വിയോജിപ്പ് നമ്പർ വൺ. ഭരണഘടന അനുവദിക്കുന്ന മൗലികാവകാശങ്ങളിലേക്ക് കടന്നു കയറുന്നു എന്നതാണ് ഇതിലെ ഭരണഘടനാപരമായ പ്രശ്നം. സുപ്രീംകോടതി 2015 ചൂണ്ടിക്കാട്ടിയതും അപകീർത്തിപ്പെടുത്തൽ, അപമാനിക്കൽ തുടങ്ങിയവ വ്യക്തി കേന്ദ്രീകൃതമാണെന്നും അത് ജഡ്ജിയുടെ ബോധ്യമനുസരിച്ച് തോന്നുന്നതാണെന്നും സുപ്രീംകോടതി 2015 ഉത്തരവിട്ടിരുന്നു. ഭരണകൂടം അധികാര ദുർവിനിയോഗത്തിന് പോലീസിന് അവസരം കൊടുക്കുന്നു എന്നതാണ് ഇതിലെ വിയോജനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ പോയിന്റ്. മൂന്നാമത്, ഒരു പരാതിക്കാരൻ പോലും ഇല്ലാതെ പോലീസിന് സ്വമേധയാ കേസെടുക്കാവുന്ന ഒരു കോഗ്നിസിബിൾ ഒഫൻസായി ഇങ്ങനെ 118A അവസരമൊരുക്കുന്നു. വാറന്റ് ഇല്ലാതെ, മജിസ്ട്രേറ്റിന്റെ അനുമതി വാങ്ങാതെ കുറ്റാരോപിതരെ അറസ്റ്റ് ചെയ്യാം എന്നർത്ഥം. ഒരു സദുദ്ദേശപരമായ വിമർശനം പോലും മറ്റൊരാൾക്ക് അപകീർത്തികരമെന്ന് തോന്നിയാൽ സർക്കാരിനെ വിമർശിക്കുന്നവരെ, സത്യം പറയുന്നവരെയും ഒരുപക്ഷെ അകത്താക്കാൻ 118A വകുപ്പ് ഉപയോഗിച്ചേക്കാം. മുഖ്യധാരാ മാധ്യമങ്ങളും ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങൾക്കൊപ്പം അതിന്റെ പരിധിയിൽ വരുമ്പോൾ വിമർശനം, ക്രിയാത്മകമായ വിമർശനം എന്നുള്ളത് ഒരു കുറ്റകൃത്യമായി തീരുന്നു. സ്ത്രീ സുരക്ഷയിൽ കാര്യക്ഷമമായ നിയമനിർമ്മാണം കിട്ടേണ്ടതാണ്. പക്ഷേ അത് അകലുന്നു എന്നതാണ് മറ്റൊരു വിയോജിപ്പിന്റെ കാരണം. ഒരു ഇടതുപക്ഷ ഭരണകൂടത്തിൽ നിന്നും കരിനിയമങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ ആശങ്കപ്പെടുത്തുന്നതും. ചുരുക്കത്തിൽ ഈ 118A-യോട് വിയോജിക്കുവാൻ ഒട്ടേറെ കാരണങ്ങളുണ്ട് എന്നർത്ഥം. അതിന്റെ അർത്ഥം സാമൂഹിക അധിക്ഷേപങ്ങളും വസ്തുതാവിരുദ്ധമായ വൈകാരികമായ പ്രകടനങ്ങളോടുകൂടിയുള്ള പ്രസ്താവനകളും അംഗീകരിക്കണമെന്നല്ല. അതൊരിക്കലും ഒരു പൗരസമൂഹത്തിനും ജനാധിപത്യത്തിലെ ഒരു മെച്ചുറായ സമൂഹത്തിനും ഭൂഷണവുമല്ല. എന്തുകൊണ്ടെന്നാൽ കാരണം ഇതാണ്. ഒന്ന് തള്ളിപ്പറഞ്ഞിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ മാനാപമാനം ഏറ്റുവാങ്ങേണ്ടി വന്ന ഇരയ്ക്കൊപ്പം ഒന്ന് ചേർന്നു നിന്നിരുന്നുവെങ്കിൽ, ഇനിയൊരിക്കലും ആവർത്തിക്കാതിരിക്കാൻ നിയമവഴി സ്വീകരിച്ചിരുന്നുവെങ്കിൽ സൈബറിടങ്ങളിലെ ഗറില പോരാളികൾ എന്നേ അന്യം നിന്നു പോയേനെ. പക്ഷെ അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടേയില്ല. കൊണ്ടോട്ടി അബു എന്ന മുഖപുസ്തക പേജിൽ ആഭാസാഭ്യാസങ്ങൾ നടത്തിയ യാസറിന്റെ വിഷയത്തിൽ മണിക്കൂറുകൾ കഴിഞ്ഞാണ് മുസ്ലിം ലീഗ് ഒന്ന് പ്രതികരിക്കാൻ പോലും തയ്യാറായത്. എതിർപക്ഷത്തെ രാഷ്ട്രീയ നിലപാടുകളെ നേരിടാൻ തുറന്ന പൊതുയിടങ്ങളിലെ സംവാദങ്ങളിൽ ഉത്തരമില്ലാതെ വരുന്ന നേരങ്ങളിലെല്ലാം ഇത്തരം മാരീജന്മാർ സൈബറിടങ്ങളിൽ വിഷം പുരട്ടിയ പോസ്റ്റുകളുമായി അവതരിക്കും. ഉത്തരം മുട്ടിച്ച ചോദ്യങ്ങൾ ചോദിച്ച മാധ്യമപ്രവർത്തകരുടെ കുടുംബങ്ങളിലേക്ക് ഒളിഞ്ഞു നോക്കും. എതിർപക്ഷത്തെ നേതാക്കളുടെ പാരമ്പര്യവും ജാതിയും നിറവും ആകാരവും വരെ പോസ്റ്റുകളുടെ വിഷയങ്ങളാകും. വസ്തുതകളെ മറന്ന് വൈകാരിക പ്രതികരണങ്ങളിൽ മുഖമൊളിപ്പിക്കും. അതിൽ വംശീയവെറിയും സ്ത്രീവിരുദ്ധതയും ബോഡി ഷെയ്മിങ്ങും വർഗീയതയും സമാസമം ചേർത്ത് വിദ്വേഷ രസക്കൂട്ടൊരുക്കും. ആൾക്കൂട്ടാക്രമണത്തിന്റെ മനഃശാസ്ത്ര രീതികൾ പങ്കിടുന്ന സൈബർ ആക്രമണത്തിന് മറുമരുന്ന് കൂടുതൽ ഭീതിതമായ നിയമവകുപ്പുകളല്ല. കുഴിച്ചുകളഞ്ഞ ഐടി വകുപ്പിലെ 66A വകുപ്പും പോലീസ് ആക്ടിലെ 118D വകുപ്പും തിരികെ എത്തിയാൽ ക്വാറന്റൈനിലാകുന്നത് അഭിപ്രായ സ്വാതന്ത്ര്യവും വിമർശന അവകാശവുമായിരിക്കും. വേണ്ടത് അതിരുകൾ സ്വയം തിരിച്ചറിയുക എന്നതാണ്, സ്വയം നിശ്ചയിക്കുക എന്നതാണ്. അതിന്റെ ആദ്യ വിസിൽ മുഴക്കേണ്ടത് ഉത്തരവാദിത്വമുള്ള രാഷ്ട്രീയ പാർട്ടികളാണ്. പോരാളി ഷാജിമാരും കൊണ്ടോട്ടി അബുമാരും കാവിപ്പടയുമെല്ലാം വെർച്വൽ ഗോദയിലെ ഗ്ലാഡിയേറ്റർമാരായി ഏറ്റുമുട്ടി തോൽപ്പിക്കപ്പെടുമ്പോൾ സംഭവിക്കുന്നതല്ല ജനാധിപത്യമെന്ന് രാഷ്ട്രീയ നേതൃത്വം മനസ്സിലാക്കണം. കാരണം നമ്മൾ ജീവിക്കുന്നത് ഒരു സത്യാനന്തര സമൂഹത്തിലായിട്ടും അങ്ങനെ ആകാതിരിക്കാനുള്ള ഒരു പോരാട്ടത്തിലാണ് എന്നതുകൊണ്ട് തന്നെയാണ്. അതിരുകൾ നാം തന്നെ നിശ്ചയിക്കണം, നമ്മൾ തന്നെ ഉറപ്പിക്കണം. കഥാകടം കഥ ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു വിഷയവുമായി എത്താം നാളെ.